ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെയാണ് എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ നെഞ്ചിലും മൂക്കിലുമൊക്കെയായി കെട്ടിക്കിടക്കുന്ന കഫം അതുപോലെ തന്നെ ജലദോഷമൊക്കെ മാറുന്നതിനായിട്ടുള്ള നല്ലൊരു ഔഷധക്കൂട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് രാസനാദി ചൂർണ്ണമാണ്. രാസനാദി ചൂർണ്ണം അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പം രാസനാദി പൊടീൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. നമ്മൾ കുളി കഴിഞ്ഞ് വന്ന് ഈ ഒരു പൊടി അല്പം എടുത്ത് നെറുകയിൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് ജലദോഷം അതുപോലെ തന്നെ ജലജന്യമായിട്ടുള്ള അങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ നെറുകയിൽ ഒരല്പം ഇത് തേച്ച് പിടിപ്പിക്കുന്നത് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ വലിയ ആളുകൾക്കുമൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 സ്പൂണ് രാസനാദി ചൂർണ്ണം എടുത്തിട്ട് ഈ പ്ലേറ്റിലോട്ട് ഇടുന്നുണ്ട്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. അത് കുറച്ചുകൂടി എടുത്താലും കുഴപ്പമില്ല. നമുക്കിത് അല്പം ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി എടുത്താലും കുഴപ്പമില്ല. ഞാൻ വളരെ കുറച്ചെടുത്ത് കാണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കൃത്യമായിട്ട് അളവിൽ പാലിക്കേണ്ട ആവശ്യമില്ല. ഈ രാസനാദി ചൂർണ്ണം നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ പല ബ്രാൻഡുകളിലാണ് ഉണ്ടാവുക. നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് 1 സ്പൂൺ നാരങ്ങയുടെ നീരാണ്. അപ്പോൾ 1 സ്പൂണ് എടുക്കുക ആദ്യം, അല്ലെങ്കിൽ 1/2 സ്പൂൺ എടുത്താലും മതി. അപ്പോൾ ഇത് നമുക്ക് കുഴമ്പ് പോലെ ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നാരങ്ങയുടെ നീര് കൂടിപ്പോയെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്പം കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി രാസനാദിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് തോന്നും നാരങ്ങ നീര് കൂടിപ്പോയെന്ന്. പക്ഷേ ഇത് കുഴച്ച് വരുമ്പോൾ ആ വെള്ളം പാകമായിരിക്കും. അതുകൊണ്ട് തന്നെ 1 സ്പൂൺ പൊടിക്ക് 1/2 സ്പൂൺ നാരങ്ങ നീര് എന്നുള്ള ആ രീതിക്ക് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആക്കണം. കാരണം ഇത് ഒരു തരിതരിപ്പ് പോലുള്ള പൊടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇത് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടില്ലെന്ന് തോന്നും. പക്ഷേ ഒരു 2-3 മിനിറ്റ് സമയം എടുത്തിട്ട് നല്ലതുപോലെ ആക്കുമ്പോഴാണ് ഇതുപോലെ നല്ലൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ നമുക്ക്. അപ്പം ഇപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ ഒരു 3 മിനിറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് കറക്റ്റായിട്ട് ഇങ്ങനെ കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുള്ളൂ. ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇതാണ് നമ്മുടെ കഫക്കെട്ടും ജലദോഷവും വളരെ പെട്ടെന്ന് മാറുന്നതിനായിട്ടുള്ള ഈ ഒരു ഔഷധം എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം ജലദോഷവും കഫക്കെട്ടും ഉള്ള സമയത്ത് നിങ്ങൾ നമ്മുടെ നെറ്റിത്തടങ്ങളിൽ, ഇപ്പോൾ നമ്മൾ വിക്സൊക്കെ തേക്കില്ലേ, അതേപോലെ ഇതിൽ നിന്ന് അല്പാൽപമായി എടുത്തിട്ട് നെറ്റിയിൽ നല്ലതുപോലെ ഫുള്ളായിട്ട് പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ ഇരുവശങ്ങളിലായിട്ട്, കണ്ണിൻ്റെ ഈ 2 സൈഡ് ഉണ്ടാവില്ലേ, ആ 2 കൺതടങ്ങളിലും ആയിട്ട് തേച്ച് കൊടുക്കുക അല്പം. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൻ്റെ ആ ഒരു കുഴി പോലെ വരുന്ന ഭാഗമില്ലേ, അവിടെ തേച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഡ്രൈ ആവും. ഈ ഡ്രൈ ആവുന്ന സമയത്ത് ഒരു ഇളം ചൂടുള്ള തുണി കൊണ്ട് നെഞ്ചിൻ്റെ അവിടെയും നെറ്റിത്തടങ്ങളിലൊക്കെ നമ്മൾ തേച്ച് വെച്ചത് തുടച്ച് കളയുക. അതിനുശേഷം നമ്മൾ ആവി പിടിക്കുക. ആവി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് തുളസിയിലയോ എന്ത് വേണമെങ്കിലും അതിനകത്ത് ഇടാവുന്നതാണ്. ഓക്കെ, നമ്മൾ ആവി പിടിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധ ഇലകൾ ഉപയോഗിച്ചുകൊണ്ട് ആവി പിടിക്കുക. ഈ ഒരു നമ്മൾ തയ്യാറാക്കിയിരുന്ന ഔഷധക്കൂട്ട് തേച്ചതിന് ശേഷം ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ നമുക്ക് ഡബിൾ എഫക്റ്റാണ് ഉണ്ടാവുക. സാധാരണ രീതിയിൽ നമ്മൾ ആവി പിടിച്ച് കഫക്കെട്ട് പോകുന്നതിനെക്കാട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ജലദോഷവും കഫക്കെട്ടും മാറിക്കിട്ടും. അപ്പം ഇതുവരെ ഇങ്ങനെയൊരു മെത്തേഡിലൂടെ ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഫക്കെട്ട് മാറുന്നതിനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.